വെൽക്കം ടു ഗ്ലിറ്റ്സ് ഇന്ത്യ ഫാഷൻസ്. കോട്ടൺ ഫാബ്രിക്കിൽ ഓണം തീമിൽ ചെയ്തിരിക്കുന്ന കളർ കോമ്പിനേഷനിലുള്ള കുർത്തീസാണ് ഇന്നുള്ളത്. ഫസ്റ്റ് വൺ യെല്ലോ, സെക്കൻഡ് വൺ മെറൂൺ ആണ്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ത്രെഡ് വർക്കാണ്. ഇതിൽ ലീഫ് ഡിസൈനിലാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ പാറ്റേൺ ആണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1299 ആണ്. ഇനി ഒരു കളർ കൂടിയുണ്ട്, അതുകൂടെ കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഇതിൽ യെല്ലോ കളറിലെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം, വിത്ത് ലൈനിങ് ആണ്. ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. 2 കളേഴ്സാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചത്. റേറ്റ് വരുന്നത് 1299 ആണ്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ www.glitzindia.com